got no rules, I count 'em. I got no rules, I count 'em. Bread down, bread down. Hi guys, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഹസാർഡ് ലൈറ്റ് ഫിക്സിംഗ്. നമ്മൾ ചെയ്യാൻ പോകുന്ന പൾസർ 150ലാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബൈക്കിന് പറ്റിയ സ്വിച്ചും 2 തരം വയറും, എന്നിട്ട് 2 വയറുകൾ പെരിപ്പിക്കാം. മെല്ലെ ഇൻഡിക്കേറ്ററിൻ്റെ ബാക്കിലൂടെ കൈയിട്ടിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ കപ്ലർ ഊരിയെടുക്കാം. എന്നിട്ട് സ്വിച്ചിലെ 2 തരം വയറുകൾ ഓരോരോ സൈഡിൽ കപ്ലർ ഫിക്സ് ചെയ്യാം. ഇനി 2 കപ്ലറും ഫിക്സ് ചെയ്തത് ഉള്ളിലേക്ക് തിരിച്ചു വെക്കണം. ഇനി ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഭാഗത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് പിന്നീട് നിങ്ങൾ സ്വിച്ച് ഇടാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം 2 ഭാഗത്തും ഇൻഡിക്കേറ്റർ കത്തുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.